എല്ലാവർക്കും മറ്റൊരു വീഡിയോ ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. എസ് എസ് എൽ സി ഐ ടി എക്സാമിനേഷൻ മാർച്ച് 2024 ബന്ധപ്പെട്ട് കയറ്റ് പുറത്തിറക്കിയിരിക്കുന്ന സാമ്പിൾ ചോദ്യങ്ങളിലെ 18-ാമത്തെ ചോദ്യം ഒന്ന് പരിശോധിക്കാം. ഓപ്പൺ ദ ഫയൽ പ്രോജക്റ്റ് 1. സിൻഫിഗ് സ്റ്റുഡിയോ ഗിവൺ ഇൻ ദ എക്സാം ഡോക്യുമെൻറ്റ്സ് ഫോൾഡർ ഇൻ ഹോം യൂസിങ് സിൻഫിഗ് സ്റ്റുഡിയോ. എക്സാം ഡോക്യുമെൻറ്റ്സിൽ നൽകിയിരിക്കുന്ന ഒരു ഫയല് തുറന്ന് അതിലേക്ക് ജീപ്പ് എന്ന ചിത്രം ഉൾപ്പെടുത്തി അതിനൊരു ആനിമേഷൻ നൽകുക എന്നുള്ള ഒരു ചോദ്യമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ള പരിശോധിക്കാം. അതിനായി ആദ്യം നമുക്ക് സിൻഫിഗ് സ്റ്റുഡിയോ തുറക്കാം. ആപ്ലിക്കേഷൻ ഗ്രാഫിക്സിൽ നിന്നാണ് സിൻഫിഗ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുന്നത്. നമുക്ക് അതിലേക്ക് ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നതുപോലെ പ്രോജക്റ്റ് 1.sifz എന്ന ഒരു ഫയൽ ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. അതിനായി ഫയലിലെ ഓപ്പൺ എന്നതാണ് ക്ലിക്ക് ചെയ്യുന്നത്. ഏതെങ്കിലും ചിത്രമാണ് ചേർക്കേണ്ടതെങ്കിൽ ഇമ്പോർട്ടാണ്, ഇമ്പോർട്ട് എന്ന് ഉപയോഗിച്ചിട്ടാണ് ചിത്രങ്ങൾ ചേർക്കുക. ഏതെങ്കിലും പ്രോജക്റ്റ് ഫയലാണെങ്കിൽ ഫയൽ ഓപ്പൺ വഴിയാണ് കൊണ്ടുവരേണ്ടത്. ഫയൽ ഓപ്പൺ എന്നതിൽ ക്ലിക്ക് ചെയ്ത് എക്സാം ഡോക്യുമെൻറ്റ്സിലെ പ്രോജക്റ്റ് 1.sifz എന്ന ഒരു ഫയൽ ഓപ്പൺ ചെയ്ത് തുറക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു ജീപ്പാണ്. ജീപ്പ് ചിത്രമായതുകൊണ്ട് തന്നെ ഫയൽ ഇമ്പോർട്ട് വഴിയാണ് ചിത്രം കൊണ്ടുവരിക. അതിലെ ഇമേജസ് 10 നൽകിയിരിക്കുന്ന ജീപ്പ് എന്ന ചിത്രം ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുകയാണ്. ഇതിൻ്റെ വലിപ്പം കൂടുതലാണ്. ഒരു ചിത്രത്തിൽ ക്ലിക്ക് ചെയ്താൽ കിട്ടുന്ന നോഡുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ വലിപ്പം ക്രമീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്കതിൻ്റെ ആനിമേഷനിലേക്ക് കടക്കാം. ആനിമേഷനിലേക്ക് കടക്കുന്നതിനായി ആനിമേഷൻ മോഡ് ഓൺ ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് ആനിമേഷൻ മോഡ് ഓൺ ചെയ്യുന്നത്. അതിനുശേഷം സ്റ്റാർട്ടിംഗ് ഫ്രെയിം 0 തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തുക. അവസാനത്തെ ഫ്രെയിമിൻ്റെ നമ്പർ 120. അതിവിടെ ടൈപ്പ് ചെയ്ത് നൽകിയാൽ വളരെ എളുപ്പത്തിൽ നമുക്കത് ചെയ്യാൻ കഴിയും. 120 എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കീ അടിച്ചു കഴിഞ്ഞാൽ ആ 120-ാമത്തെ ഫ്രെയിമിലേക്ക് മാറുന്നു. 120-ാമത്തെ ഫ്രെയിമിൽ ഈ ജീപ്പിൻ്റെ പൊസിഷൻ 0 ഫ്രെയിം ആയിരുന്നപ്പോഴാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ ഫ്രെയിം മാറ്റി 120-ലേക്ക് മാറ്റിക്കഴിഞ്ഞു. 120-ലേക്ക് മാറ്റുമ്പോൾ ഈ ഒരു ജീപ്പ് ഇവിടെ നിന്നും ഓടി അവസാന ഭാഗത്ത് എത്തുന്ന തരത്തിലേക്ക് അതൊന്ന് ക്രമീകരിക്കുക. അതിനുശേഷം ഈ ആനിമേഷൻ മോഡ് ഓഫ് ചെയ്യുക. തുടർന്ന് ഫയലിൽ നിന്നും പ്രിവ്യൂ കണ്ട് നമുക്ക് ഇതിൻ്റെ പ്രവർത്തനം ഉറപ്പുവരുത്താവുന്നതാണ്. ഇവിടെ പ്ലേ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ആ ജീപ്പ് മുന്നിലേക്ക് നീങ്ങുന്നതായിട്ട് കാണാം. ഇത് സേവ് ചെയ്യുന്നതിനായി ഫയൽ സേവ് ആസ് എക്സാം 10 സേവ് ചെയ്യാവുന്നതാണ്.